ഏവർക്കും മുരുകൻ ഫോക്കസിൻ്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. കൊട്ടാരത്തിന് ചുറ്റും കുരങ്ങന്മാരെ കണ്ട രാജകുമാരന് ഒരു കൗതുകം തോന്നി. കുരങ്ങന്മാരെ നൃത്തം പരിശീലിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കാം. വിലപിടിച്ച ഉടുപ്പുകളും മുഖംമൂടികളും ധരിപ്പിച്ച് അരങ്ങിലെത്തുമ്പോൾ മതിമറന്ന് രാജനർത്തകരെ പോലെ കുരങ്ങന്മാർ നൃത്തമാടും. നിറഞ്ഞ കയ്യടിയും ലഭിക്കും. സംഗതി വിജയമായി. പക്ഷേ ഒരിക്കൽ നൃത്തം നടക്കുന്നതിനിടയിൽ കാണികളിൽ ഒരാൾ കീശയിൽ കിടന്ന കപ്പലണ്ടി വാരി സ്റ്റേജിലേക്കെറിഞ്ഞു. കപ്പലണ്ടി കണ്ട കുരങ്ങന്മാർ നൃത്തമെല്ലാം മറന്നു. മുഖംമൂടി വലിച്ചെറിഞ്ഞ് ഉടുപ്പുകൾ കീറിയെറിഞ്ഞു. കപ്പലണ്ടിക്കു വേണ്ടി കടിപിടി കൂടി. എത്ര ഒളിപ്പിച്ചാലും ഉള്ളിലുള്ളത് ഒരിക്കൽ പുറത്തു വരും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് വ്യക്തിവൈശിഷ്ട്യം സമ്മാനിക്കാനാകില്ല. അലങ്കാരങ്ങൾ എന്തിനേയും ആകർഷകമാക്കാം, അർത്ഥപൂർണമാക്കണമെന്നില്ല. വേഷങ്ങൾക്കും വിദ്യകൾക്കും അപ്പുറമാണ് വ്യക്തിത്വം. അതെ, വേഷമല്ല വ്യക്തിത്വം. സവിശേഷതകൾ അനന്യമാകുന്നത് പോലെ തന്നെയാണ് ദൗർബല്യങ്ങളും. അതും ഓരോരുത്തർക്കും സ്വന്തമായുണ്ടാകും. തിരിച്ചറിയാനും തിരുത്താനുമുള്ള തയ്യാറെടുപ്പാണ് വേണ്ടത്. വേഷം മാറാനുള്ള വ്യഗ്രത പ്രകൃതം മാറാനുള്ള വിവേകമാകണം. ഓരോ ദൗർബല്യവും അതിന് പ്രത്യക്ഷപ്പെടാനുള്ള അനുയോജ്യമായ അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. സാഹചര്യങ്ങളെ ഒഴിവാക്കാനാവെന്നു വരില്ല. വശീകരണങ്ങളെ നേരിടാൻ സന്നദ്ധമാകണം. ഒരാളെ വിലയിരുത്താനുള്ള എളുപ്പമാർഗം അയാളുടെ വൈകല്യം എന്തെന്നും അതിൻ്റെ ആഴം എത്രയെന്നും അറിയുകയാണ്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഉറങ്ങാൻ ശ്രമം ആരംഭിക്കുന്നതിന് മുമ്പ് ശുഭദിനം കേൾക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ നേട്ടങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. ആങ്കറിംഗ് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളെ മുൻഗണനാക്രമത്തിൽ ചിട്ടപ്പെടുത്തി ടു ഡു ലിസ്റ്റ് തയ്യാറാക്കുക. ഒപ്പം നിങ്ങളുടെ ജീവിത ദൗത്യവും ജീവിത ലക്ഷ്യവും എഴുതുക. മെഡിറ്റേഷൻ അഥവാ ധ്യാനം പ്രാക്ടീസ് ചെയ്യുക. രാവിലെ ഉണർന്ന ശേഷം വീണ്ടും ശുഭചിന്ത കേൾക്കുക. അതിനുശേഷം നിങ്ങൾ നേടിയ നേട്ടങ്ങൾക്ക് സൗഭാഗ്യങ്ങൾക്ക് നിമിത്തമായ വ്യക്തികളോട് സാഹചര്യങ്ങളോട് ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുക. കണ്ണാടിയുടെ മുന്നിൽ വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പറയുക, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ ബഹുമാനിക്കുന്നു, ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കുന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് 5 മിനിറ്റ് ചിരിക്കുക. 15 മിനിറ്റ് വ്യായാമം ചെയ്യുക. ആ ദിവസം മുഴുവൻ വേണ്ടവോളം ചൂടാക്കി തണുപ്പിച്ച വെള്ളം കുടിക്കുക. സമീകൃതാഹാരം കഴിക്കുക. ക്ഷമ ശീലമാക്കുക. സമയം കിട്ടുമ്പോൾ കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും മനസ്സിന് പ്രചോദനം നൽകുന്ന നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഏവർക്കും ശുഭദിനം നേരുന്നു.